ഹായ് ഫ്രണ്ട്സ്, ദ ഫെയറി എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു 250 രൂപയുടെ കിറ്റിനെ കുറിച്ചാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിൽ. 250 രൂപയുടെ കിറ്റിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യമായിട്ട് ഇതിലൊരു ഫോം ഷീറ്റ് ഉണ്ട്, പിന്നെ ഒരു സാറ്റിൻ റിബൺ, അതും 1 ഇഞ്ചിൻ്റെ സാറ്റിൻ റിബൺ, 10 ഗ്രാമിൻ്റെ വൈറ്റ് ബീഡ്സ്, ഡ്രോപ്പ് ബീഡ്, 6 ബോക്ക് ഇടേണ്ട ഡ്രോപ്പ് ബീഡാണ്. B6000 ഒരു ഗ്ലൂ 50 ml, കോപ്പർ വയർ 6 പീസ്, ഗ്ലിറ്റർ ട്യൂബ് 1 മീറ്ററിൻ്റെത് രണ്ട് പീസാണ്. 1 മീറ്ററിൻ്റെ 2 മീറ്റർ കാണും, 2 കളറ്. ടിക് ടേക്ക് 2 പെയർ ടിക് ടേക്ക്. ഇത്രയാണ് 250 കിറ്റിലുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.